മലയാളം സിനിമകൾക്കും ടിവി സീരിയൽ വ്യവസായങ്ങൾക്കും പേരുകേട്ട ഒരു ഇന്ത്യൻ നടിയും മോഡലും അവതാരകയുമാണ് ധന്യ മേരി വർഗീസ്. 1989 സെപ്റ്റംബർ 22-ന് കേരളത്തിലെ മൂവാറ്റുപുഴയിൽ മലയാളി മാതാപിതാക്കളായ വർഗീസിന്റെയും ഷീബയുടെയും മകളായി അവർ ജനിച്ചു. മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ ആരംഭിച്ച ധന്യ പിന്നീട് വൈരം, കേരള കഫേ, നായകൻ തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചു. നിരവധി മലയാളം സംഗീത ആൽബങ്ങളിലും റിയാലിറ്റി ഷോകളിലും അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്നു അവർ. 1989 സെപ്റ്റംബർ 22-ന് കേരളത്തിലെ മൂവാറ്റുപുഴയിലെ ഒരു ഇടത്തരം മലയാളി കുടുംബത്തിലാണ് ധന്യ മേരി വർഗീസ് ജനിച്ചത്. അവളുടെ മാതാപിതാക്കളും ഒരു സഹോദരനും അടങ്ങുന്നതാണ് അവളുടെ കുടുംബം. അവളുടെ അച്ഛന്റെ പേര് വർഗീസ്, അമ്മയുടെ പേര് ഷീബ വർഗീസ്. അവൾക്ക് ഡിക്സൺ പോൾ വർഗീസ് എന്നൊരു സഹോദരനുണ്ട്. അവളുടെ വൈവാഹിക നില വിവാഹിതയാണ്. കൈരളി TV റിയാലിറ്റി ഷോ താരോത്സവത്തിലെ വിജയി ജോൺ ജേക്കബ് ആണ് ധന്യയുടെ ഭർത്താവ്. കൊച്ചി സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ ആരംഭിച്ച ധന്യ പിന്നീട് വൈരം, കേരള കഫേ, നായകൻ തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചു. ധന്യ മേരി വർഗീസിന് 34 വയസ്സ്. 5 അടി 4 ഇഞ്ച് ഉയരവും ഏകദേശം 62 കിലോ ഭാരവുമാണ്. മുലകളുടെ വലിപ്പം, അരക്കെട്ടിന്റെ വലിപ്പം, ചന്തികളുടെ വലിപ്പം എന്നിങ്ങനെ അവളുടെ ശരീര അളവുകൾ 3'2", 2'8", 3'4" ഇഞ്ച് ആണ്. അവളുടെ മുലകളുടെ വലിപ്പം 32B ആണ്. അവളുടെ അരക്കെട്ട് 28 ഇഞ്ച് ആണ്. അവളുടെ ചന്തികളുടെ വലിപ്പം 34 ഇഞ്ച് ആണ്. മലയാളം സിനിമകൾക്കും ടിവി സീരിയൽ വ്യവസായങ്ങൾക്കും പേരുകേട്ട ഒരു ഇന്ത്യൻ നടിയും മോഡലും അവതാരകയുമാണ് ധന്യ മേരി വർഗീസ്. 1989 സെപ്റ്റംബർ 22-ന് കേരളത്തിലെ മൂവാറ്റുപുഴയിൽ മലയാളി മാതാപിതാക്കളായ വർഗീസിന്റെയും ഷീബയുടെയും മകളായി അവർ ജനിച്ചു. മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ ആരംഭിച്ച ധന്യ പിന്നീട് വൈരം, കേരള കഫേ, നായകൻ തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചു. നിരവധി മലയാളം സംഗീത ആൽബങ്ങളിലും റിയാലിറ്റി ഷോകളിലും അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്നു അവർ. 1989 സെപ്റ്റംബർ 22-ന് കേരളത്തിലെ മൂവാറ്റുപുഴയിലെ ഒരു ഇടത്തരം മലയാളി കുടുംബത്തിലാണ് ധന്യ മേരി വർഗീസ് ജനിച്ചത്. അവളുടെ മാതാപിതാക്കളും ഒരു സഹോദരനും അടങ്ങുന്നതാണ് അവളുടെ കുടുംബം. അവളുടെ